സൈക്കിളിൻ്റെ മുൻചക്രം ഒഴിവാക്കി താമരശ്ശേരി ചുരം കയറാൻ പറ്റൂ? സക്കീർഭായിയുടെ ചോദ്യമായിരിക്കും. കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശി സനീദിന് അത് സാധ്യമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. താമരശ്ശേരി ചുരം മാത്രമല്ല, ചുരങ്ങൾ അനവധി പിന്നിട്ട് ഹിമാലയത്തിലേക്കൊരു റൈഡ് നടത്താൻ ശ്രമിക്കുകയാണ് സനീദും കൂട്ടുകാരും. ആ കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്, ഒറ്റ വലിയ സൈക്കിളിലെ ഒരു വേറിട്ട യാത്ര. എന്താണ് ഈ കാണുന്നത്? ഒറ്റക്കാഴ്ചയിൽ ഞങ്ങളും ഒന്ന് ശങ്കിച്ചുപോയി. കൽപ്പറ്റയിലെ പ്രസ് ക്ലബ് റോഡിലെത്തിയ മൂന്ന് സൈക്കിൾ യാത്രികർ. ഒരാളുടെ സൈക്കിളിന് മുൻചക്രവുമില്ല. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയതാണ് ഈ യാത്ര. മുൻചക്രമില്ലാത്ത സൈക്കിളോട്ടക്കാരൻ സനീദ്. ഈ യുവാവിൽ കണ്ണൂരുകാരൻ്റെ കരുത്തുണ്ട്. ഒപ്പമുള്ള സുഹൃത്ത് താഹിറും ശ്രീകണ്ഠാപുരം സ്വദേശിയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ യാത്രകളോടുള്ള താല്പര്യം അറിഞ്ഞുകൂടിയ പാലക്കാട്ടുകാരൻ അഭിഷേകും കൂടെയുണ്ട്. താമരശ്ശേരി ചുരം താണ്ടിയാണ് വയനാട്ടിലെത്തിയത്. എത്രയെത്ര കയറ്റിറക്കങ്ങൾ ഈ സൈക്കിളിൽ ഇതിനകം സനീദ് പിന്നിട്ട് കാണണം. സ്വപ്നം കാശ്മീരാണ്, ഹിമാലയത്തിലെ പാതകൾ. ഞാൻ പോകുന്നത് കാശ്മീരേക്കാണ്, കന്യാകുമാരി ടു കാശ്മീരാണ് പോകുന്നത്. അവിടെ എത്തുമെന്നറിയില്ല, എത്തണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് ഞാൻ, എൻ്റെ ഒരു ഡ്രീമാണ് ഇങ്ങനെ പോകാന്നുള്ളത്. അപ്പോൾ അതിന് മൂന്ന് കൊല്ലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എന്താ പറയുക, ഇതിൻ്റെ ബാക്കിൽ അങ്ങനെ പ്രാക്ടീസ് ഒന്നും ചെയ്തില്ല. പക്ഷേ മൂന്ന് കൊല്ലമായിട്ട് ഞാൻ കാണുന്നൊരു സ്വപ്നമാണ് ഇങ്ങനെ പോകാന്നുള്ളത്. ഒറ്റ ചക്രമുള്ള സൈക്കിൾ ഇതുപോലെ ഓടിച്ച് 2000 കിലോമീറ്റർ പിന്നിട്ടതിൻ്റെ ആത്മവിശ്വാസമുണ്ട് ഈ ചെറുപ്പക്കാരന്. 6 മാസം കൊണ്ട് കാശ്മീർ പിടിക്കണം, പറ്റുമെങ്കിൽ ലോകം ചുറ്റണം. ഇതെൻ്റെ ഒരു 3 കൊല്ലത്തെ ഡ്രീമാണ് ഇങ്ങനെ പോകാന്നുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഓൾ കേരള കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ഇതേപോലെ ഫ്രണ്ട് വില്ലാതെ തന്നെ. അത് 33 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കി. ഇപ്പം മൊത്തത്തിൽ നോക്കലാണെങ്കിൽ ഞാൻ ഒരു 2000 കിലോമീറ്റർ ഇതുപോലെ ഫ്രണ്ട് വില്ലാതെ വന്നു. ഇപ്പം ഇന്നലെയാണ് താമരശ്ശേരി ചുരം ടയർ ഫ്രണ്ട് വീ ടയറില്ലാതെ കയറ്റിയത്. അപ്പോൾ ഇനി എൻ്റെ മുമ്പിലൊരു 4500 കിലോമീറ്റർ ഉണ്ട് ബാലൻസ്. ലഹരിക്കെതിരെയുള്ള പ്രചാരണം എന്ന ലക്ഷ്യവും ഈ യാത്രയ്ക്ക് പിന്നിലുണ്ട്. ഇപ്പോൾ ഈ കഥ ഞങ്ങൾ പറയുമ്പോൾ കർണാടകയിലെ ഏതോ ഗ്രാമത്തിലൂടെ ഈ സംഘം യാത്ര ചെയ്യുകയായിരിക്കും. ആളുകൾ കൗതുകം കൊണ്ട് പാതയോരത്ത് നോക്കി നിൽപ്പുണ്ടായിരിക്കും. സനീദിൻ്റെയും കൂട്ടരുടെയും യാത്ര ലക്ഷ്യം പൂർത്തിയാകട്ടെ. മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ ഈ കാഴ്ച പ്രേരണ നൽകട്ടെ. റിബിൻ ജോൺ പാലേരിക്കൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.